ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഏരി പൊരി കിച്ചൻ. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കടല കൊണ്ടിട്ടുള്ള ഒരു കബാബാണ് കേട്ടോ. കടല കൊണ്ട് ഒരു കബാബ് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. 250 ഗ്രാം കടല ഞാൻ ഓവർനൈറ്റ് സോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു 5 മണിക്കൂറെങ്കിലും കുറഞ്ഞത് നിങ്ങൾ സോക്ക് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ സോക്ക് ചെയ്ത് വെച്ച കടലയാണ്. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കണം. മിക്സിയുടെ ജാറിൽ ഡയറക്റ്റ് കൊണ്ട് ചതക്കരുത്, മിക്സിയുടെ ബ്ലേഡൊക്കെ പോകും. എനിക്ക് അങ്ങനെ അബദ്ധം പറ്റിയതാണ്. അപ്പോൾ ഇങ്ങനെ ആദ്യം നമുക്കിത് ചതച്ചെടുക്കാം എല്ലാം. അപ്പോൾ ഇതെല്ലാം നമുക്ക് ചതച്ചെടുക്കാം കേട്ടോ. ഞാൻ ദേ ഇവിടെ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ ചതച്ചെടുക്കാം നമുക്ക്. ഇനി നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 2 കഷ്ണം വെളുത്തുള്ളി, 1 കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, അത് എരിവിനനുസരിച്ച് എടുക്കാം കേട്ടോ നിങ്ങൾക്ക്. പിന്നെ കുറച്ച് മല്ലിയില, ഒരു 2 തണ്ട് മല്ലിയില, ഒരു സവോള, ആവശ്യത്തിന് കറിവേപ്പില, അതേപോലെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാല, അതേപോലെ തന്നെ പെപ്പർ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് മിക്സിയിലേക്ക് നമ്മുടെ ആ ഒരു ഇൻഗ്രീഡിയൻസ് എല്ലാം ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതെല്ലാം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന കടല കൂടി ഇട്ട് കൊടുക്കാം. കബാബിന് അരച്ചെടുക്കുന്ന പോലെ നമുക്ക് അരച്ചെടുക്കാം. ഈ ഒരു പരുവത്തി അരച്ചെടുത്താൽ മതി. കണ്ടോ, ഇതിൽ കൂടുതൽ അങ്ങോട്ട് അരയണ്ട കേട്ടോ. ഒരു ഫൈൻ പേസ്റ്റ് ഒന്നും ആവണ്ട, ഇതേപോലെ കിട്ടിയാൽ മതി. എന്നാലും നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മസാലയും ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. മസാലയും ഉപ്പും എല്ലായിടത്തേക്കും യോജിച്ച് കഴിയുമ്പോൾ നമുക്കത് ഷേപ്പ് ചെയ്തെടുക്കാം നന്നായിട്ട്. അതിനുശേഷം ഇത് കണ്ടോ, കബാബിൻ്റെ ഷേപ്പ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കാം. കബാബ് എന്ന് പറയുമ്പോൾ ഈ ഒരു ഷേപ്പിലാണല്ലോ സാധാരണ ഇരിക്കുന്നത്. ഞാൻ ഈ ഒരു ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഷേപ്പിലാക്കി നമുക്ക് എടുത്ത് എല്ലാം ഇതേപോലെ ആക്കി വെക്കാം. അപ്പോൾ എനിക്ക് ഇതിൽ നിന്ന് ഏകദേശം 12 എണ്ണോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. 250 ഗ്രാം കടല എടുത്തപ്പോൾ ഇത്രയും കിട്ടി. അപ്പോൾ ഇനി നമുക്കത് ബ്രെഡ് ക്രംസിലും മുട്ടയിലും ഒക്കെ എടുക്കണം. വെജിറ്റേറിയൻസിന് കോൺഫ്ലവർ കലക്കിയിട്ട് എടുക്കാം കേട്ടോ. അല്ലാത്തവർക്ക് മുട്ട ഉപയോഗിക്കാം. അപ്പോൾ അത് ഈ മുട്ട 2 എണ്ണം ഉടച്ച് വെച്ചേക്കുന്നതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്ക് ആ കബാബ് ഇതിലേക്ക് മുക്കിയിട്ട് കോൺഫ്ലവർ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു കലക്കിയ മിക്സിൽ മുക്കുക. എന്നിട്ട് എല്ലായിടത്തും മുക്കിയെടുത്തിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുന്നത്. ഇതെല്ലാം നമുക്ക് അതേപോലെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഷേപ്പ് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നന്നായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഉരുട്ടിയിട്ട് ആ ബ്രെഡ് ക്രംസ് പൊതിഞ്ഞതിന് ശേഷം നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളെല്ലാം ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ചൂടാക്കിയിട്ട് അതിലിട്ട് നമുക്ക് വറുത്ത് കോരാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വേവാത്തത് കൊണ്ട് കുറച്ച് തീ കുറച്ചിട്ടിട്ട് എടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പുറവശം കുക്കാവും, ആ ഉള്ളു വേഗയില്ല. അപ്പോൾ അതുകൊണ്ട് തീ നോക്കിയിട്ട് കൺട്രോൾ ചെയ്ത് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഒരു സൈഡ് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് അപ്പുറത്തെ സൈഡും ഇതേപോലെ ആക്കിയെടുക്കാം കേട്ടോ. ഈ കട്ട്ലേറ്റിൻ്റെയൊക്കെ കളറ് ആകുമ്പോഴേക്കും നമുക്ക് എടുക്കാം. തീ കുറച്ചിടുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതേ ഒരു സൈഡ് മൂത്തിട്ടുണ്ട്, ഞാനിതെല്ലാം മറച്ചിടുവാണ് കേട്ടോ. അപ്പോൾ അതേ പാകത്തിനായിട്ടുണ്ട്, നമ്മളിത് കോരിയെടുക്കുകയാണ്. ഞാനിത് മല്ലിയിലയുടെ ചട്നിയുടെ ഒപ്പമാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു റെസിപ്പിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സംശയമുള്ളവർക്ക് അത് നോക്കാം. Thanks for watching. Bye bye.